ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തർക്കും ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ഭഗവത്ഗീത പഠനത്തിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മൾ 14-ാം ദിവസത്തിലേക്കാണ് വരുന്നത്. 14-ാമത്തെ അധ്യായം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ്. ഇന്നലെ നമ്മൾ എന്താ കണ്ടത്? ഭഗവാനാലെ ആസൂത്രണം ചെയ്യപ്പെട്ട ഒരു ശരീരമാണ് നമ്മുടേത്, അല്ലെ? ഇപ്പൊ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നീ വാക്കുകളുടെയൊക്കെ നിർവചനം ആവശ്യപ്പെട്ട അർജുനൻ അതൊക്കെ ഭഗവാൻ വിവരിച്ചു കൊടുത്തു എന്താണെന്ന്, അല്ലെ? അപ്പോ നമ്മള് ഭൗതിക സുഖങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിച്ച ജീവാത്മാവ് ആഗ്രഹപൂർത്തിക്ക് അനുസരിച്ച ഒരു ശരീരം ഭഗവാനാൽ നൽകപ്പെട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് എത്തിയിരിക്കുന്നതാണ്. നമ്മള് ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ ഏതൊന്നിനെ മാറ്റിയാല് ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിക്കഴിഞ്ഞാല് ഭഗവാനെ കിട്ടും എന്നുള്ളത്. ആ ജ്ഞാനം നേടിയാല് ജനന മരണങ്ങളിൽ നിന്നൊക്കെ പിന്നെ മോചനാണ്. പിന്നെ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങള്, അത് ജീവാത്മാവിനെ ഇവിടെ ബന്ധിപ്പിച്ചിടുകയാണ്. ഒരു വ്യക്തിയില് ഈ ഗുണങ്ങളുടെ വർധനവ് എങ്ങനെ തിരിച്ചറിയും എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഓരോ ഗുണത്തിലുള്ള ആള് ശരീരം വെടിയുമ്പോൾ എങ്ങോട്ടാണ് എത്തിച്ചേരുക, പ്രകൃതി ഗുണങ്ങളെയൊക്കെ എങ്ങനെ മറികടക്കാം എന്നൊക്കെയും ഭഗവാൻ ഇവിടെ ഈ അധ്യായത്തിലൂടെ നമുക്ക് പറഞ്ഞു തരാണ്. ഹരേ കൃഷ്ണ. ഭഗവതി വാസുദേവായ. 1-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാൻ വാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്, സർവ ഉത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെപ്പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറയാം. അപ്പോ ഏറ്റവും വാത്സല്യമുള്ള ആ ഒരു ശിഷ്യനാണ്, അല്ലെ, ഗുരു എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ഗുരുവിനുള്ള ജ്ഞാനം ഒക്കെ ആ ശിഷ്യന് പകർന്നു നൽകും. അത്രയ്ക്ക് ഇഷ്ടമാണ് അർജുനനെ. അതുകൊണ്ടാ വീണ്ടും വീണ്ടും ശ്രേഷ്ഠതമമായിട്ടുള്ള ജ്ഞാനം നിനക്ക് പറഞ്ഞു തരാം എന്ന് പറയണത്. ഈ ജ്ഞാനം എങ്ങനെയാണ്? സർവ ഉത്കൃഷ്ടമായിട്ടുള്ള പരമജ്ഞാനമാണ്, അതീന്ദ്രിയ ജ്ഞാനമാണ്. ഇതറിഞ്ഞിട്ടാണ് ഈ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്. ആ അറിവ്, അത് ഞാൻ അതീന്ദ്രിയമായിട്ടുള്ള ആ ജ്ഞാനം ഉണ്ടല്ലോ, ആ സർവോത്കൃഷ്ടമായ ജ്ഞാനം ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് ഭഗവാൻ അർജുനനോട് പറയാണ്. അപ്പൊ ഇവിടുത്തെ പിക്ചർ നോക്കൂ. നമ്മൾ കണ്ടു എന്താണ് സത്വഗുണം, എന്താണ് രജോ ഗുണം, തമോ ഗുണമൊക്കെ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയല്ലേ മറ്റധ്യായങ്ങളിലൂടെ. ഈ അധ്യായത്തിൽ അത് വിശദമായിട്ട് നമ്മൾ പഠിക്കാൻ പോവാണ്. ഇപ്പോ ഓരോരുത്തരിലും ഋഷി തുല്യരായവരിൽ പോലും തമോ ഗുണം, ഏറ്റവും നീചമായ ഗുണം പോലും ഉണ്ടാവും, അല്ലെങ്കിൽ അത് ചില സമയത്ത് അത് പ്രകടമാവും എന്നുള്ളതിനെ കുറിച്ചൊരു കഥയാണത്.
ഇക്ഷ്വാകു രാജാവിന് ഒരു പുത്രൻ നിമി, 12ാമത്തെ പുത്രൻ നിമി. ധാർമ്മികനാണ് അദ്ദേഹം. ബ്രാഹ്മണർക്കൊക്കെ വേണ്ടി ധാരാളം കാര്യങ്ങൾ ചെയ്തു. അങ്ങനെ ഗൗതമ മുനിയുടെ ആശ്രമത്തിനടുത്ത് ജന്തപൂർ എന്നൊരു ഗ്രാമം ഉണ്ടാക്കി. അങ്ങനെ യജ്ഞങ്ങളൊക്കെ നടത്താൻ, എല്ലാവർക്കും ശ്രേയസ് ഉണ്ടാവാനായിട്ട് യജ്ഞം നടത്താൻ പിതാവിനോട് ആജ്ഞ ചോദിച്ചു. അങ്ങനെ യജ്ഞ സാമഗ്രികളൊക്കെ കൊണ്ടുവന്നു. പിന്നെ ഭൃഗു, അങ്കിരസ്, വസിഷ്ഠൻ, പുലസ്ത്യൻ എന്നൊക്കെ തുടങ്ങിയിട്ട് വേദാംഗ പാരംഗതരായിട്ടുള്ള പല തപസ്വികളായിട്ടുള്ളവരെയൊക്കെ ക്ഷണിച്ചു. എല്ലാം സംഭരിച്ചു കഴിഞ്ഞു. അതിനുശേഷം കുലഗുരുവായിട്ടുള്ള ആ വസിഷ്ഠരോട് പറഞ്ഞു, ഞാനിതാ യജ്ഞം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അങ്ങയുടെ കൃപ ഉണ്ടാവണം. 5000 വർഷത്തേക്ക് യജ്ഞദീക്ഷ എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വസിഷ്ഠമുനി പറഞ്ഞു, ഇന്ദ്രന് വേണ്ട യജ്ഞം ചെയ്യാൻ എനിക്ക് പോകേണ്ടതുണ്ടല്ലോ. 500 വർഷത്തേക്കുള്ള യജ്ഞദീക്ഷ ഇന്ദ്രൻ എടുത്തു കഴിഞ്ഞു. അപ്പൊ ഒരു കാര്യം ചെയ്യൂ, താങ്കൾ യജ്ഞ സാമഗ്രികളൊക്കെ അവിടെ സൂക്ഷിച്ചു വെക്കൂ. ഇന്ദ്രന്റെ യജ്ഞം കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പോ നിമി രാജാവ് പറഞ്ഞു, ഗുരുദേവ, ഞാൻ അനേകം മുനിവര്യന്മാരെ ഒക്കെ യജ്ഞത്തിന് ക്ഷണിച്ചു കഴിഞ്ഞു. എന്റെ യജ്ഞം വിട്ട് അങ്ങ് പോകരുത് എന്ന് പറയാണ്. എന്നാ വസിഷ്ഠമുനി കൂട്ടാക്കിയില്ല, ഇന്ദ്രന്റെ യജ്ഞത്തിന് പോയി. അങ്ങനെ ധർമ്മസങ്കടത്തിലായി നിമി. അങ്ങനെ അദ്ദേഹം ഗൗതമ മുനിയെ ആചാര്യനാക്കിക്കൊണ്ട് നദീതീരത്ത് യജ്ഞശാലയൊക്കെ നിർമ്മിച്ച് യജ്ഞം നടത്താൻ തീരുമാനിച്ചു. നിമി രാജാവ് 5000 വർഷത്തെ യജ്ഞദീക്ഷ എടുത്തു. നിറയെ ദ്രവ്യവും പണവും ഒക്കെ നൽകി എല്ലാ മുനീശ്വരന്മാരെയും പ്രസന്നരാക്കി. ഇന്ദ്രന്റെ അങ്ങനെ യജ്ഞം നടന്നുകൊണ്ടിരിക്കുക ഇവിടെ. അങ്ങനെ ഇന്ദ്രന്റെ 500 വർഷത്തെ യജ്ഞം കഴിഞ്ഞിട്ട് വസിഷ്ഠമുനി ഇവിടെ ഇനിയിപ്പോ യജ്ഞം നടത്തണമല്ലോ എന്ന് പറഞ്ഞ് ഇവിടെ കാണാൻ വരികയാണ്. അപ്പൊ രാജാവിനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കേണ്ടി വന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ രാജാവ് നിമി കുറെ തിരക്കുകളിലൊക്കെ പെട്ട് കുറച്ചു നേരം വിശ്രമിക്കുകയായിരുന്നു. ആരും ഉണർത്തിയില്ല. അങ്ങനെ കാണാനാകാതെ തന്നെ അപമാനിച്ചതാണ് എന്ന് കണക്കാക്കി മുനിക്ക് ദേഷ്യം വന്നു. രാജാവിനെ ശപിച്ചു. വിഡ്ഢി, ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടും കുലഗുരുവായിട്ടുള്ള എന്നെ ഒഴിവാക്കിയിട്ട് നീ യജ്ഞം നടത്തിയല്ലേ? നീ വിദേഹനാകട്ടെ, നിന്റെ ശരീരം നഷ്ടമാവട്ടെ എന്ന് ശപിച്ചു. പരിചാരകര് പെട്ടെന്ന് അദ്ദേഹത്തെ പോയി ഉണർത്തി വസിഷ്ഠമുനിയുടെ ക്രോധത്തിന്റെ വിവരമൊക്കെ നൽകി. രാജാവ് വന്നു പറഞ്ഞു, ഇതില് എന്റെ ഒരു കുറ്റവും ഇല്ല. അങ്ങ് ഞാൻ എത്ര പറഞ്ഞിട്ടും ധർമ്മസിദ്ധാന്തങ്ങളൊക്കെ അറിയുന്ന ആളായിട്ട് പോലും അങ്ങ് നിന്ദിതമായ കർമ്മമല്ലേ ചെയ്തത്. ബ്രഹ്മപുത്രനും വേദാംഗ പാരംഗതനുമായിട്ടുള്ള അങ്ങ് ഇങ്ങനെ എന്നെ കുറ്റാരോപണം ചെയ്യുന്നുണ്ടല്ലോ. ക്രോധം വെടിയൂ, ചണ്ടാലനായിട്ട് ഇങ്ങനെ തീർന്ന് എന്നെ ശപിക്കരുത് എന്ന് പറയാണ്. അങ്ങയുടെ എല്ലാ ക്രോധങ്ങളും അങ്ങയുടെ എല്ലാ ഗുണങ്ങളെയും നഷ്ടപ്പെടുത്തി കഴിഞ്ഞു എന്ന് പറയാണ്. എന്നിട്ട് നിമി അങ്ങോട്ടും തിരിച്ചും ശപിച്ചു, അങ്ങും ശരീരമില്ലാത്തവനാകട്ടെ എന്ന്. അങ്ങനെ രണ്ടുപേരും അന്യോന്യം ശാപം കിട്ടി ദുഃഖത്തിലായി. ഇപ്പോ വസിഷ്ഠൻ ബ്രഹ്മാവിന്റെ പുത്രനാ. അപ്പൊ ബ്രഹ്മാവിന്റെ അടുത്ത് പോയി ശാപമോക്ഷത്തിന് ഞാൻ ശാപം കൊടുക്കുന്നുണ്ട്, വീണ്ടും ഒരു ജന്മം വസിഷ്ഠനായിട്ട് തന്നെ. പിന്നെ നിമിയാണെങ്കിൽ ശാപമോക്ഷത്തിനൊന്നും പോയില്ല. നവയോഗികളുടെ അടുത്ത് പോയി. അവര് ആ യോഗീശ്വരന്മാര് അദ്ദേഹത്തിന് വേണ്ട ആധ്യാത്മിക ജ്ഞാനമൊക്കെ നൽകി അദ്ദേഹത്തിന് പരമപദ പ്രാപ്തി ഉണ്ടായി എന്നുള്ളതാണ് കഥ. 2ാമത്തെ ശ്ലോകം. ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗത സർഗേ ബിനോപജായന്തേ പ്രളയേന വധന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിനു സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ നമ്മള് എന്താ മനസ്സിലാക്കണം? 7 മുതൽ 12 അധ്യായം വരെയും ഭഗവാനെ കുറിച്ച് നമുക്ക് വെളിപ്പെടുത്തി തന്നു. വിനയപൂർവം അറിവ് നേടിയെടുക്കുന്നവർക്ക് ഭൗതിക ബന്ധനങ്ങളിൽ നിന്നൊക്കെ മോചനം നേടാനാവും എന്ന് 13ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് ഈ ജീവസത്ത ഭൗതിക ലോകത്തിൽ കുടുങ്ങുന്നത്. ആ ത്രിഗുണങ്ങള് ഏതെല്ലാമാണെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നുമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. ആത്മാവിനെ അവ എങ്ങനെയാണ് കുടുക്കിൽപ്പെടുത്തുന്നതും മോചിപ്പിക്കുന്നതും ഏതു വിധത്തിലാണ് എന്നൊക്കെ ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നുണ്ട്. ഈ ജ്ഞാനം ഉത്കൃഷ്ടമായിട്ടുള്ള സർവോത്കൃഷ്ടമായ ജ്ഞാനമാണ് എന്ന് പറഞ്ഞു. അനേകം ഋഷിവര്യന്മാര് പരിപൂർണതയിൽ എത്തിയതും ഈ ജ്ഞാനത്താൽ തന്നെയാണ് എന്ന് പറഞ്ഞു.
അപ്പൊ നമ്മള് പല പുരാണങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ പല കഥകളും ഉണ്ട് അല്ലെ. എത്ര ജ്ഞാനികളായവര് പോലും തമോ ഗുണത്തിലേക്ക് നീക്കപ്പെടുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാല് മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും എന്ന അതിൻ്റെതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയുമെന്നാ ഭഗവാൻ ഇവിടെ പറഞ്ഞേക്കണത്. അപ്പോ അങ്ങനെ വന്നാലോ ആവർത്തിച്ചുള്ള ഈ ജനന മരണത്തിൽ നിന്നൊക്കെ നമ്മൾ മോചിതരാവുകയും ചെയ്യും. അതാ ഇവിടെ പറയണേ, സൃഷ്ടികാലത്ത് ജനിക്കുമില്ല, പ്രളയകാലത്ത് മരിക്കുമില്ല എന്നുള്ളത് ഇവിടെ പറയണത്. ഇപ്പോ ഭൗതികമായിട്ടുള്ള അറിവൊക്കെ ഈ ത്രിഗുണങ്ങളാലെ ദൂഷിതമായിട്ടുള്ളതാ. ത്രിഗുണ ദൂഷിതമാവാത്ത അറിവ്, അതാണ് ആധ്യാത്മിക ജ്ഞാനം എന്ന് പറയണത്. ഈ ജ്ഞാനം നേടിയാ പിന്നെ പരമപുരുഷന്റെ നിലവാരത്തിലേക്ക് എത്തും നമ്മള് എന്നാണ്. നിലവാരത്തിലേക്ക് എത്തുകയുള്ളൂ, അല്ലാതെ ഭഗവാനോട് തുല്യരാവാൻ ആർക്കും പറ്റില്ല. ഭഗവാൻ പരമാത്മാവ് എന്ന് പറഞ്ഞ മഹാസമുദ്രം പോലെയാണ്. നമ്മളോ ആ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം അല്ലെ. ആ തുള്ളി വെള്ളത്തിനും സമുദ്രജലത്തിൻ്റെതായ ക്വാളിറ്റീസ് ഒക്കെ ഉണ്ടാവും, പക്ഷേ അളവില് തുല്യമല്ല. അതുപോലെയാണ് നമ്മള്. ഈ ആധ്യാത്മിക ജ്ഞാനമൊക്കെ നേടിക്കഴിഞ്ഞാല് നമ്മുടെ ഉള്ളിലുള്ള ദൈവികത പ്രബലമാവും എന്നാണ്. ഇവിടെ ശ്രീരാമ പട്ടാഭിഷേകം നടക്കുമ്പോൾ എല്ലാ ദേവന്മാരും എല്ലാവരും വന്ന് സ്തുതിക്കുന്നതാണ് രംഗം. 4-ാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിയ താസാം ബ്രഹ്മമഹദ്യോനീരഹം ബീജപ്രദപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ എന്നറിയണം. ഭഗവാൻ എല്ലാത്തിൻ്റെയും ഉത്ഭവം ഭഗവാനാണ് എന്ന് പറഞ്ഞു. ഇനി ജീവിവർഗങ്ങളുടെ എല്ലാം പിതാവ് ഭഗവാനാണ്. ബീജപ്രദപിത അത് ഭഗവാനാണ്. അത് ശ്രീകൃഷ്ണനാണ്. എല്ലാ ജീവസത്തകൾക്കും ആദി പിതാവ്. ഏത് സ്പീഷീസ് ആയിക്കോട്ടെ, ഭഗവാനാണ് ജന്മമെടുക്കാൻ അവസരം നൽകുന്നത്. ഭൗതിക പ്രകൃതിയിലൂടെ ജന്മം കൊടുക്കുകയാണ് ചെയ്യണത്. ഭഗവാനെ നമ്മളിപ്പോ വിട്ടു നിന്നാല് നമ്മുടെ ഒരു പ്രയത്നവും പിന്നെ ഫലവത്താവില്ല. ഭഗവാൻ നമ്മുടെ സെന്റർ പോയിന്റിൽ ഉണ്ടാവണം അല്ലെ ജീവിതത്തിന്റെ. എന്നാൽ മാത്രമാണ് നമുക്ക് ജീവിത വിജയം ഉണ്ടാവുള്ളൂ. അപ്പോ ദേവന്മാർക്ക് അതുപോലെ ഓരോ ദേവന്മാർക്കും ഓരോ ലോകങ്ങളുണ്ട്, ഓരോ ബ്രഹ്മാണ്ടവും ഉണ്ട്. ജീവികൾക്കൊക്കെ ഓരോ ബ്രഹ്മാണ്ടം ഉണ്ട് അല്ലെ. സർപ്പങ്ങൾക്കൊക്കെ പാതാള ലോകങ്ങളുണ്ട്. അതേപോലെ ഓരോരോ ജീവികൾക്കും ഓരോ ലോകങ്ങളുണ്ട്. അതുപോലെ ദേവന്മാർക്ക് ഓരോ ബ്രഹ്മാണ്ടം ഉണ്ട്. അതുപോലെ ധാമങ്ങളുണ്ട് അല്ലെ ദേവന്മാർക്കൊക്കെ. ഹരേ കൃഷ്ണ. പിന്നെന്താ, ശ്രീകൃഷ്ണ ഭഗവാനാണ് ജീവസത്തകൾക്കെല്ലാം ആദി പിതാവെന്ന് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നുണ്ട്. ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമാണ് ജീവസത്തകൾ. അങ്ങനെയുള്ള ജീവസത്തകൾ ഭൂലോകത്തിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. എല്ലാ ജീവസത്തകൾക്കും ആദി പിതാവ് ഭഗവാൻ കൃഷ്ണനാണ്. പിന്നെ ഭൗതികവും ആത്മീയവുമായ പ്രകൃതികളുടെ സംയോഗമായിട്ടാണ് ജീവസത്തകൾ ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ജീവസത്തകൾ ഈ ഭൂമിയിൽ മാത്രമല്ല ബ്രഹ്മാവ് വാഴുന്ന സമുന്നത ഗ്രഹത്തിൽ പോലും കാണപ്പെടുന്നു. 14 ലോകത്തിലും ജീവസത്തകള് ഉണ്ട്. അവർക്കെല്ലാം ജനിമൃതികളും ഉണ്ട്. ഭൂമിക്കുള്ളിലും വെള്ളത്തിലും അഗ്നിയിൽ പോലും ജീവികളുണ്ട്. എല്ലായിടത്തും ജീവസത്തകളുണ്ട്. 84 ലക്ഷം സ്പീഷീസ് എന്ന് പറയുമ്പോൾ വെള്ളത്തിലും അഗ്നിയിലും മണ്ണിനടിയിലും അല്ലെ, ചെടി മരങ്ങളായിട്ടും പിന്നെ പക്ഷികളായിട്ടും എല്ലാ തരത്തിലുള്ളതും അതിൽ പെടും. 84 ലക്ഷം തരം ഇതാണ് പറയുന്നത്. 5-ാമത്തെ ശ്ലോകം. സത്വം രജസ്തമൈതി ഗുണ പ്രകൃതി സംഭവ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. പറയാണ്, ഈ ഭൗതിക പ്രകൃതി എന്ന് പറയണത് ഈ 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. ഏതൊക്കെയാണ് ത്രിഗുണങ്ങള്? സത്വം, രജസ്, തമസ്.
ശാശ്വതനാണ് ജീവാത്മാവ്, ശരീരാണ് പഞ്ചഭൂതാത്മകം നശിക്കണത്. പ്രകൃതി സംയോഗം ഈ ജീവാത്മാവിന് ഉണ്ടാകുമ്പോഴാണ് അത് ഗുണങ്ങളാലെ ബദ്ധരായി പോകുന്നത്. ജീവാത്മാവ് വിവിധ തരത്തിലുള്ള ശരീരങ്ങളിലാണ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ അവര് നിർബന്ധിതരാകുന്നു. പറഞ്ഞാല് ഇപ്പൊ നമ്മള് മനുഷ്യ ശരീരത്തിലാണ് ആയതുകൊണ്ട് നമ്മൾ മനുഷ്യനെ പോലെ പെരുമാറുന്നു. ഇനി ഒരു പ്രാവശ്യം നമ്മുടെ ജീവൻ നായയുടെ ശരീരമാണ് സ്വീകരിക്കണേന്നുണ്ടെങ്കിൽ നമ്മൾ നായയെ പോലെ പെരുമാറും. ഇനി പന്നിയുടെ ശരീരം കിട്ടുകയാണ് നമുക്ക് എന്നുണ്ടെങ്കിൽ നമ്മൾ പന്നിയെ പോലെ പെരുമാറും, അല്ലേ? ഇപ്പൊ നമ്മള് ആ പ്രകൃതിയുടെ വിഭിന്ന ഭാവങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നിർബന്ധിതരാവുകയാണ് ഈ പ്രത്യേക തരത്തിലുള്ള ശരീരത്തിൽ ഇരുന്നു കൊണ്ട്. വിവിധ സന്താപങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഒക്കെ അത് കാരണമാക്കുന്നുമുണ്ട്. ആറാമത്തെ ശ്ലോകം. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന ബധ്നാതി ജ്ഞാനസംഖ്യേന ജാനക. പുണ്യാത്മാവേ, അനഘ എന്നാണ് അർജുനനെ വിളിക്കുന്നത്. അനഘൻ എന്ന് വെച്ചാൽ പാപരഹിതൻ. പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ഇവിടെ എന്താ പറയണേ? സത്വഗുണം, അതാണ് കുറച്ച് മേന്മയുള്ള ഒരു ഗുണം ത്രിഗുണങ്ങളിലേക്കും വെച്ച്. സത്വഗുണം വളർത്തിയെടുക്കുന്ന ആള് ബുദ്ധിമാനാണ്. ഭൗതിക ദുഃഖങ്ങൾ അയാളെ കൂടുതലായി ബാധിക്കില്ല. സത്വഗുണപ്രഭാവം പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനും സഹായിക്കും. താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അവരെക്കാൾ ഉത്കൃഷ്ടനെന്നും അഹങ്കരിക്കരുത്. അങ്ങനെ വന്നാൽ ബദ്ധനാവും. ആധ്യാത്മികതയിലേക്ക് ഉയരാൻ പിന്നെ തടസ്സാവും. ജ്ഞാനം നേടിയിട്ട് സുഖമായിട്ട് ഇരിക്കാം. ഇപ്പൊ ഇവിടെ ഒരു ബ്രാഹ്മണനെ കാണുന്നുണ്ട്, അല്ലെ? ബ്രാഹ്മണന്മാര് പൊതുവെ ഗുണമുള്ളവരാ. ബ്രാഹ്മണൻ ആരാ? ബ്രാഹ്മണ മാതാപിതാക്കൾക്ക് ജനിച്ചവർ ബ്രാഹ്മണനായിക്കൊള്ളണമെന്നില്ല. ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. അപ്പോ ജ്ഞാനം ഉണ്ടാവണം. ആ ജ്ഞാനം ധാർമ്മികമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കണം, അല്ലെ? മറ്റുള്ളവരെ ആത്മജ്ഞാനം പകർന്നു കൊടുക്കണം. അതൊക്കെയാ ഒരു ബ്രാഹ്മണന്റെ ചുമതല. അങ്ങനെയൊക്കെ ചെയ്ത് ബ്രാഹ്മണൻ ജീവിക്കുകയാണെങ്കിൽ അദ്ദേഹം നന്മയിലേക്ക് പോകും. അതല്ല, ഞാൻ മറ്റുള്ളവരെക്കാളും മുന്നേറി ഉത്കൃഷ്ടനാണ് എന്ന് അഹങ്കരിച്ചു കഴിഞ്ഞാൽ ബദ്ധനായി പോകും. പിന്നെ ആധ്യാത്മികതയിലേക്ക് ഉയരാൻ തടസ്സങ്ങൾ ഉണ്ടാവും. അപ്പോ സത്വഗുണത്തിലുള്ള ആളായാലും ഭഗവത് സേവനമായിട്ട് സ്വന്തം കർമ്മങ്ങൾ ചെയ്താൽ മാത്രമാണ് ശ്രേയസ് ഉണ്ടാവുള്ളൂ. ഇനി രജോഗുണിയുടെ കാര്യം നോക്കാം. ഏഴാമത്തെ ശ്ലോകം. രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണ സംഘസമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണ ആധിക്യത്തിൽ നിന്നുളവാകുന്നത് അത്രേ രജോഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. പറയാണ്, അളവറ്റ തൃഷ്ണാധിക്യാണ്, ആഗ്രഹം, ഒരുപാട് അത്യാഗ്രഹമാണ് ഈ രജോഗുണം ഉള്ളവർക്ക്. ദേഹസ്ഥനായ ഈ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളാൽ കുടുക്കിയിടുന്നു. ഇപ്പോ ഈ രജോ ഗുണം എന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും തൃപ്തി ഉണ്ടാവില്ല, തൃപ്തി കുറവാണ്, ആഗ്രഹങ്ങൾക്ക് അറ്റ ഉണ്ടാവില്ല. നമ്മുടെ ഇടയിൽ 90% പേരും ഇങ്ങനെയുള്ളവര് തന്നെയാ. ഇന്ദ്രിയ സുഖാസ്വാദനങ്ങളിൽ മതി വരാത്തവരാണ് ഈ രജോ ഗുണികള്. അത് നേടാനോ കഠിന പ്രയത്നം ചെയ്യുകയും ചെയ്യും. കർമ്മഫലങ്ങളാലെ അവര് ബന്ധിതരായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. രജോ ഗുണം കുറെ സ്വത്ത് സമ്പാദിക്കുക, നേട്ടങ്ങൾ ഉണ്ടാക്കുക, അതൊക്കെയാണ് ചെയ്യുക. ഇനി തമോ ഗുണം എന്താ ചെയ്യുക? തമസ്ത്വജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാഭിസ്തന്നിബധ്നാതി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ ഈ തമോ ഗുണത്തില് ഇരിക്കണ ആള് എങ്ങനെയാണ്? ഒരു വ്യാമോഹത്തിൽ ഇരിക്കുകയാണ് അയാള്. ഈ
പ്രമാദം, അലസത, നിദ്ര എന്നിങ്ങനെയുള്ള രീതിയാണ്. അതാണ് ലക്ഷണങ്ങള് തമോ ഗുണത്തിന്റെ. അതായത് പ്രവർത്തിക്കാനുള്ള ശേഷിയൊക്കെ ഉണ്ട്, പക്ഷെ അധികം കർമ്മം ചെയ്യില്ല. അഥവാ ചെയ്യുകയാണെങ്കിലോ അത് അവരവർക്കും ഉപകാരത്തിനാവില്ല, മറ്റുള്ളവർക്കും ഒരു ഉപകാരം ഇല്ലാത്ത കർമ്മങ്ങളാവും ചെയ്യുക. അപ്പൊ ഇവിടെ ഒരു പിക്ചർ കാണിച്ചിരിക്കുന്ന ആസുരി പ്രവൃത്തികളാ ചെയ്യണല്ലേ. മൃഗത്തിനെ കൊല്ലുക, മദ്യപാനം ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യണവര് തമോ ഗുണികളായിരിക്കും, തമോ ഗുണത്തിൽ പെട്ടവരായിരിക്കും. അവർക്ക് അറിഞ്ഞുകൂടാ അവര് എത്ര വലിയ പാപാണ് ചെയ്യണേന്ന് അവർക്ക് അറിയില്ല. ഇപ്പോ നമ്മൾ ഒരു മൃഗത്തിനെ വധിച്ചാല് ഇനിയുള്ള വരും ജന്മങ്ങളില് നമ്മളെ ആ മൃഗം മനുഷ്യനായിട്ട്, നമ്മൾ ആ മൃഗത്തിന്റെ സ്ഥാനത്തായിട്ട് നമ്മള് വധിക്കപ്പെടും. ഇവിടെ കണ്ടോ, ഓരോ രജോ ഗുണത്തിൽ പെട്ടിട്ട് ഓരോരോ എന്താ തമോ ഗുണത്തില് പെട്ടിട്ട് എന്താ പറയാ, മദ്യപാനം, മാംസാഹാരം, അങ്ങനെയൊക്കെ. പ്രകൃതിയില് ഇപ്പൊ പക്ഷിവർഗങ്ങളിൽ നോക്കുമ്പോഴും ഈ 3 ഗുണങ്ങളുള്ളവയെ നമുക്ക് കാണാൻ പറ്റും. കാക്ക തമോ ഗുണിയാണ്. വൃത്തിഹീനമായ സാഹചര്യത്തിലൊക്കെ നടക്കും അല്ലെ കാക്ക. അപ്പൊ കാക്ക ഒരു തമോ ഗുണിയാണ്. ഇത് ഇതാണ് എന്താ പറയാ, തേനീച്ചയാണ്. തേനീച്ച എങ്ങനെയാണ് വെച്ചാല് കഠിനമായിട്ട് അധ്വാനിക്കും. എത്ര കിട്ടിയാലും, തേൻ കിട്ടിയാലും മതിയാവില്ല, വീണ്ടും വീണ്ടും അധ്വാനിക്കും. അത് രജോ ഗുണത്തിന്റെ ഒരു ഉദാഹരണമാണ്. ഇവിടെ ഹംസത്തിനെ കാണിച്ചിട്ടുണ്ട് അല്ലെ. ഹംസം സത്വഗുണത്തിന്റെ ഉദാഹരണമാണ്. ഹംസം വൃത്തിയുള്ള ഒരു ജീവിയാ. പിന്നെ പാലും വെള്ളവും കൂടി കൊടുത്താലും പാല് വേർതിരിച്ചെടുത്ത് കഴിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ ഇത് സത്വമാണ്, ഇത് രജോ ഗുണമാണ്, ഇത് തമോ ഗുണമാണ് കാക്ക. അങ്ങനെ പ്രകൃതിയിലെ ഓരോന്നും മനുഷ്യരിലും എല്ലാം നമുക്ക് വാച്ച് ചെയ്താൽ മനസ്സിലാവും. ഇപ്പോ രാമായണത്തില് 3 സഹോദരങ്ങളുണ്ട്. അവരെ നോക്കിയാൽ നമുക്കറിയാം. ഒരാള് വിഭീഷണൻ സത്വഗുണാണെങ്കില് കുംഭകർണൻ തമോ ഗുണാണ്, മറ്റേ രാവണനാണെങ്കില് രജോ ഗുണിയാണ്. അതുപോലെ സമയത്തില് രാത്രി എന്ന് പറയുന്നത് തമോ ഗുണത്തിൽ പെടും, പകല് രജോ ഗുണത്തിൽ പെടും, ബ്രഹ്മമുഹൂർത്തം സത്വഗുണത്തിൽ വരും. അങ്ങനെ ഓരോന്നും നമുക്ക് ഇങ്ങനെ ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും. ഓരോന്നിലും ഓരോ ഗുണത്തിന്റെ അതിപ്രസരം ഉണ്ട് എന്നും കാണാൻ പറ്റും. 9ാമത്തെ ശ്ലോകം. സത്വം സുഖേ സംജയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമാ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ടും ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ എന്തായാലും ചങ്ങല ഉണ്ടാവും അല്ലെ. ഇപ്പൊ ജയിലില് കുറ്റവാളികൾക്കൊക്കെ ഒരു യൂണിഫോം ലഭിക്കും. അതേപോലെ നമുക്ക് ഈ ഭൗതിക ലോകം എന്നുള്ള ജയിലില് ഒരു യൂണിഫോം കിട്ടിയിരിക്കുന്നതാണ് നമ്മുടെ ഈ ശരീരം. പിന്നെ ചങ്ങല ഉണ്ടാവും കയ്യില്. സത്വഗുണം എന്ന് പറയുന്നത് സ്വർണ്ണ ചങ്ങലയാണെങ്കില് രജോ ഗുണം എന്ന് പറയുന്നത് വെള്ളി ചങ്ങല, പിന്നെ തമോ ഗുണം എന്ന് പറയുന്നത് ഇരുമ്പിന്റെ ചങ്ങല. എന്തായാലും ഏതെങ്കിലും ഒരു ചങ്ങലയാൽ നമ്മള് കെട്ടപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോ ഇവിടെ അതാ പറയണേ. സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധനസ്ഥനാക്കും, രജോ ഗുണമോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധനസ്ഥനാക്കും. അതായത് ഫലേച്ഛയോടെ കർമ്മം ചെയ്യും രജോ ഗുണത്തിലുള്ള ആള്, അത് അയാളെ ബന്ധനസ്ഥനാക്കും. ഇനി ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാണെങ്കിലോ ഉന്മാദം കൊണ്ട് ഒരാളെ ബന്ധിക്കുന്നു അല്ലെ. ശരിയായിട്ടൊന്നും ചെയ്യാൻ അറിഞ്ഞുകൂടാ തമോ ഗുണമുള്ള ഒരാൾക്ക്. സത്വഗുണത്തിന് വിപരീതാണ് തമോ ഗുണം എന്ന് പറയണത്. സമ്പാദനത്തിലൂടെ സത്വഗുണി വിവേകം നേടും. എന്നാലോ തമോ ഗുണിക്ക് അജ്ഞാനം മാത്രമായിരിക്കും, മടി, ഉറക്കം, ഉന്മാദം അല്ലെ. കാര്യാകാര്യ വിവേചനം ഉണ്ടാവില്ല. അങ്ങനെ അധോഗതിയായിരിക്കും ഫലം ഉണ്ടാവുക. സത്വഗുണത്തിലുള്ള വ്യക്തി തന്റെ പ്രവർത്തനങ്ങളിലും നേട്ടങ്ങളിലും തൃപ്തനായിരിക്കും. രജോ ഗുണത്തിലുള്ളയാളോ കഠിന പ്രയത്നം ചെയ്യും അല്ലെ. ചിലപ്പോ ദാനധർമ്മമൊക്കെ ചെയ്യുന്നുണ്ടാവും. തമോ ഗുണം എന്നുള്ളതോ ജ്ഞാനത്തിനെ ആവരണം ചെയ്യുന്നതാ. അവര് ചെയ്യുന്നത് അവർക്കോ മറ്റുള്ളവർക്കോ ഒന്നും പ്രയോജനകരായിരിക്കില്ല. 10ാമത്തെ ശ്ലോകം. രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത
രജസത്വം തമശ്ചൈവ തമസത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. ചിലപ്പോ ഒരാള് നമ്മളിൽ തന്നെ ഈ 3 ഗുണങ്ങളും ഉണ്ട്. അത് കൂടിയും കുറഞ്ഞും ഒക്കെ ഇരിക്കും. ചില സമയം സത്വഗുണം കൂടുതലായിട്ടിരിക്കും, ചിലപ്പോഴോ തമോ ഗുണമായിരിക്കും നമ്മിൽ കൂടുതൽ ഉണ്ടാവുക. ഓരോന്നും ചില സമയത്ത് ആധിപത്യത്തിനുള്ള മത്സരം നടത്തുന്നുണ്ട് എന്നാ പറയണേ. ആർക്കും പരിശീലനം കൊണ്ട് സത്വഗുണം വളർത്തി രജസ് തമസ്സുകളെ തോൽപ്പിക്കാം. രജോ ഗുണം വർദ്ധിപ്പിച്ച് സത്വ തമസ്സുകളെ കീഴടക്കാനും തമോ ഗുണത്തെ പോഷിപ്പിച്ച് സത്വരജസ്സുകളെ നശിപ്പിക്കാനും സാധിക്കും. നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലെ? തമോ ഗുണത്തിലുള്ള ആള് വിചാരിക്കണം, ഞാൻ കുറച്ചും കൂടി പുരോഗതി നേടണം. അങ്ങനെ വരുമ്പോ അയാള് രജോ ഗുണിയാവാൻ നോക്കും. രജോ ഗുണത്തിലുള്ള ആള് സത്വഗുണത്തിലേക്ക് ഉയരാൻ ശ്രമിക്കണം പരിശീലനം കൊണ്ട്. അതിനെയും അതിക്രമിച്ച വാസുദേവാവസ്ഥ എന്ന വിശുദ്ധ സത്വത്തിലെത്താം. ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കുമ്പോൾ വാസുദേവാവസ്ഥയിലെത്തും നമ്മള്. വിശുദ്ധ സത്വഗുണം എന്നാ അതിനെ പറയാ. ഇവിടെയാണ് ഒരാൾ ഈശ്വര ശാസ്ത്രാഭിജ്ഞനാകുന്നത്. ഒരു മനുഷ്യനിൽ ഏതു ഗുണത്തിനാണ് സ്വാധീനതയെന്ന് അയാളുടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ത്രിഗുണാതീതനായി കഴിഞ്ഞാല് പിന്നെ ഈശ്വര ശാസ്ത്രത്തിൽ നമ്മൾ പ്രാവീണ്യം നേടിയ ആളായി മാറും. ഭഗവാനെ കുറിച്ചുള്ള എല്ലാ ജ്ഞാനവും നമുക്ക് പിന്നെ ഉണ്ടാവും. അപ്പോ ഈ ഓരോ ആളുകളിൽ മനുഷ്യരിലും ഇങ്ങനെ ഏതു ഗുണത്തിനാണ് സ്വാധീനതയെന്ന് എങ്ങനെയാ മനസ്സിലാക്കുക? അയാളുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പൊ നമുക്ക് സ്വയം നോക്കാം, നമ്മുടെ ചുറ്റുമുള്ളവർ ഏത് ഗുണത്തിൽപ്പെട്ടവരാണ് എന്നും നമുക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ സ്വയം ഉയരാനും ശ്രമിക്കണം. കണ്ടോ, എപ്പോഴും ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടിരിക്കും 3 ഗുണങ്ങള് നമ്മളെ. അപ്പൊ നമ്മള് സത്വഗുണത്തിലേക്ക് ചായ്വ് കിട്ടണം നമുക്ക്, അല്ലെ? തമോ ഗുണം രജോ ഗുണമൊക്കെ ഉപേക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. 11 സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായതേ ജ്ഞാനം യഥാ തഥാ വിദ്യാദ്വിവൃദ്ധം സത്വമിത്യുത. 9 ദ്വാരങ്ങളാണ് ശരീരത്തിലുള്ളത്. 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, വായ, ലിംഗം, മലദ്വാരം. ഇവയെല്ലാം സാത്വികതാ ലക്ഷണങ്ങളാൽ പ്രകാശിതമാവുമ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന് മനസ്സിലാക്കാം. അത്തരക്കാർ കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ചെയ്യും. അവർ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങൾ കാണാം. ഇതാണ് സത്വഗുണത്തിന്റെ അവസ്ഥ. സത്വഗുണത്തിലുള്ളവരുടെ കാര്യമാണ് ഇവിടെ പറയണത്. 9 ദ്വാരങ്ങളാ ശരീരത്തിന്. സിറ്റി വിത്ത് 9 ഡോർസ് എന്നാ പറയാ. അതായത് ഒരു പുരം, നമ്മുടെ ശരീരം ഒരു സിറ്റിയാണ് വിചാരിച്ച, അതിന് 9 വാതിലുകളുണ്ട്. ഏതൊക്കെയാ? 2 കണ്ണുകള്, 2 ചെവികള്, 2 നാസാദ്വാരങ്ങള്, പിന്നെ വായുണ്ട്, ലിംഗമുണ്ട്, മലദ്വാരം. ഇവയെല്ലാം സാത്വികതയിൽ പ്രകാശിതമാവുമ്പോൾ ഒരു മനുഷ്യൻ സത്വഗുണ സമ്പന്നനാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ളവരാണ് എല്ലാത്തിനെയും ശരിയായ മാർഗം, ശരിയായ നിലയിൽ എല്ലാം കാണുകയും കേൾക്കുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യുക. അവരാണെങ്കിലോ ആന്തരികമായും ബാഹ്യമായും പരിശുദ്ധരായിരിക്കും. നവദ്വാരങ്ങളിലും പ്രവൃദ്ധമായ സന്തുഷ്ടിയുടെ ലക്ഷണങ്ങളും കാണാൻ സാധിക്കും. അങ്ങനെ ഉള്ളത് ലക്ഷണമാണ് സത്വഗുണിയുടെ. നവദ്വാരങ്ങളും സാത്വിക ലക്ഷണങ്ങളാൽ പ്രകാശിതമാവും. അപ്പോൾ മനുഷ്യൻ സത്വഗുണ സമ്പന്നൻ എന്ന്. കാര്യങ്ങളെ ശരിയായ നിലയിൽ കാണുകയും കേൾക്കുകയും ചെയ്യുന്നവരാണ് അവര്. ആന്തരികമായും ബാഹ്യമായിട്ട് പരിശുദ്ധരായവര്. സാത്വികത വളർത്തുക, നമ്മൾ അതാ ചെയ്യേണ്ടത്. ശരിയായിട്ടുള്ള ചിന്തയും പ്രവൃത്തിയും ഒക്കെ അപ്പോഴുണ്ടാവും. നാമജപം അതിനാ, അല്ലെ? പിന്നെ 4 റെഗുലേറ്റീവ് പ്രിൻസിപ്പിൾസ് അനുസരിക്കുക. പിന്നെ ABCD ഫോർമുല ഫോളോ ചെയ്യുക. ഈ ജീവിതത്തിന്റെ നിരർത്ഥകതയെ പറ്റി എപ്പോഴും ഓർക്കാൻ സാധിക്കണം. അപ്പോഴാണ് ഭഗവാനോട് അടുക്കാൻ നമുക്ക് ആവേശമുണ്ടാവുക. 12 ലോഭപ്രവൃത്തിരാരംഭ
കർമ്മണാമശമസ്പൃഹ രജസ്യേതാനി ജായന്തേ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, ഈ രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. അപ്പൊ പറയാണ്, ഈ രജോ ഗുണം വർദ്ധിച്ചിരിക്കുന്ന വേളയിൽ എന്താ, ഒരുപാട് ആസക്തി ഉണ്ടാവും. ഇന്ദ്രിയ ആസക്തികളൊക്കെ കൂടുതലായിരിക്കും. അങ്ങനെ ഫലം കാക്ഷിച്ച് കുറേ അധികം പ്രവർത്തനങ്ങൾ കഠിനമായിട്ട് പ്രവർത്തനം ചെയ്യും. അടക്കാനാവാത്ത ആഗ്രഹമായിരിക്കും അവർക്ക്. മോഹങ്ങള്, ആഗ്രഹങ്ങള് ഒക്കെ കൂടുതലായിരിക്കും. അതാണ് രജോ ഗുണത്തിലുള്ള ആളുടെ ലക്ഷണമായിട്ട് പറയണത്. രജോ ഗുണ സ്വഭാവി തനിക്ക് ലഭിച്ച സ്ഥാനത്താലെ ഒന്നും സന്തുഷ്ടനാകാതെ കൂടുതൽ ആഗ്രഹിക്കും. വീടുണ്ടാക്കാൻ തുടങ്ങുമ്പോൾ അതൊരു കൊട്ടാരമാക്കാനാണ് ആഗ്രഹിക്കുക. ഇന്ദ്രിയ സുഖഭോഗങ്ങളിലൊക്കെ അത്യാർത്തി ഉണ്ടാവും. അല്പായുസാണല്ലേ മനുഷ്യന് ഈ ഓരോ ഭോഗങ്ങൾ നേടാനായിട്ട് സമയം കളയും. ഭഗവാനെ അറിയാൻ ശ്രമിക്കില്ല രജോ ഗുണത്തിലുള്ളവര്. ഇനി തമോ ഗുണത്തിലോ അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹയേവച തമസ്യേതാനി ജായന്തേ വിവൃദ്ധേ കുരുനന്ദന. തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. തമോ ഗുണത്തിന്റെ ലക്ഷണാണ് എന്തൊക്കെയാ? തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം. ഒന്നും ശരിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല, അല്ലെ? ബുദ്ധിയൊന്നും ശരിയായിട്ട് പ്രവർത്തിക്കില്ല. അതാ തമോ ഗുണിയുടെ കാര്യം. തന്നിഷ്ടം പോലെ ഒരു ഉദ്ദേശവും ഇല്ലാതെ പ്രവർത്തിക്കുക. നിയന്ത്രിത തത്വമില്ല, തേജസ്സില്ല, ജ്ഞാനമില്ല, അധ്വാനശേഷി ഉണ്ട്, പക്ഷെ അത് ഉപയോഗിക്കില്ല. വ്യാമോഹിയായിട്ട്, കർമ്മരഹിതനായിട്ട് ഇങ്ങനെ കഴിച്ചുകൂട്ടും. സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. രജോ ഗുണത്തോടെയാണ് മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. അപ്പോൾ ഓരോ ഗുണത്തിലുള്ളവരും മരിക്കണ സമയത്ത് സാത്വികര് ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു എന്ന് പറഞ്ഞാൽ ഉപരിലോകങ്ങളില്, ബ്രഹ്മലോകം അങ്ങനെയൊക്കെയുള്ള. രജോ ഗുണത്തോടെ മരിക്കുന്നവരോ ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. അതായത് ഈ കർമ്മഭൂമിയായിട്ടുള്ള ഈ ഭൗതിക ലോകം, നമ്മളൊക്കെ കർമ്മഭൂമിയിലാ. ആ കർമ്മഭൂമിയിലെ കർമ്മം ചെയ്യാൻ സാധിക്കുള്ളൂ. അങ്ങനെ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് രജോ ഗുണികൾ വീണ്ടും വീണ്ടും ഇവിടെ തന്നെ ജനിക്കും. തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ മൃഗങ്ങളായിട്ടാണ് പിറക്കുക. തമോ ഗുണത്തിൽ മരിച്ചവര് മൃഗങ്ങളായിട്ട് വീണ്ടും പിറക്കും എന്ന്. ഇവിടെ 3 കൺസ്ട്രക്ഷനാണ് കാണിച്ചേക്കണത്, അല്ലേ? അപ്പോ ഇതിലും നമുക്ക് സത്വം, രജസ്, തമസ് കാണാൻ പറ്റും. ഇവിടെ നല്ല പ്യുവർ ആയിട്ടുള്ള ഒരു ക്ഷേത്രം നിർമ്മിച്ചിട്ടുണ്ട്, അല്ലെ? അത് സത്വഗുണത്തിൽ വരും. രണ്ടാമത്തെ പടം നോക്കൂ, മുംബൈയിലൊക്കെയുള്ള ജോപ്പടകൾ പോലെ തിങ്ങി നിറഞ്ഞിട്ട്, അല്ലെ? അത് രജോ ഗുണത്തിനെ കാണിക്കുന്നു. പിന്നെ ഇവിടെ ഒരു സ്റ്റെയർ കേസ് പണിത് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് ഒരാൾക്കും കയറാനോ ഇറങ്ങാനോ ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിലാണ് അതിന്റെ നിർമ്മാണം. അത് തമോ ഗുണത്തിൽ വരും. അപ്പൊ ഏതൊരു സംഗതി എടുത്താലും അതില് ഏതെങ്കിലും ഒരു ഗുണത്തിന്റെ പ്രഭാവം നമുക്ക് കാണാൻ പറ്റും. അതാ ഈ ഉദാഹരണം തന്നിക്കണേ. സത്കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്, അത് സാത്വിക ഗുണത്തിലാണ് എന്ന് പറയപ്പെടുന്നു. രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും അജ്ഞാനവുമാകുന്നു. മൂന്ന് ഗുണങ്ങളിലും പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലത്തിനെ പറ്റി പറഞ്ഞതാ. 18 ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥ മധ്യേ തിഷ്ഠന്തി രാജസ ജഘന്യ ഗുണവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസ. സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. രാജസ പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും നീചമായ തമോ ഗുണത്തിനടിമപ്പെട്ടവർ നരകങ്ങളിൽ പോയി പതിക്കുകയും ചെയ്യുന്നു. അപ്പൊ സാത്വിക ഗുണങ്ങളുള്ള ആള് ക്രമേണ ഉയർന്ന ലോകങ്ങളിലേക്ക് ഉയർന്നു പോകാൻ സാധിക്കും. രാജസ പ്രകൃതിയുള്ളവർക്കോ ഈ ഭൂലോകത്തിൽ തന്നെ വീണ്ടും ജീവിക്കേണ്ടി വരും.
കാരണം ആസക്തി പോയി നശിച്ചിട്ടില്ല. പിന്നെ നീചമായ തമോ ഗുണത്തിന് അടിമപ്പെട്ടവരോ നരകങ്ങളിൽ പോയി നിപതിക്കുകയും ചെയ്യും. അവർക്ക് ഭൂമിയിലെക്കാട്ടും താഴ്ന്ന ലെവലാണ് അവർ കിട്ടുള്ളൂ. അവര് നരകങ്ങളിൽ പോയി പതിക്കുകയാണ് ചെയ്യുക തമോ ഗുണികള് എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കാൻ സാധിച്ചാൽ ശരീരസ്ഥനായ ജീവന് ജനനം, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്നും മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പോ ഈ 3 ഗുണങ്ങളെയും നമ്മൾ അതിക്രമിച്ച് വാസുദേവ അവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെ വന്നാല് ജനനം, മരണം, വാർദ്ധക്യം ഇതൊന്നും പിന്നെ നമുക്കില്ല. എന്ന് വെച്ചാൽ നമുക്ക് വീണ്ടും ജനിക്കേണ്ടി വരില്ല. അങ്ങനെ മുക്തനായിട്ട് ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. ഇവിടെ കണ്ടോ ഡിവോട്ടീസിനെ കാണിച്ചിരിക്കണേ? എത്ര അവരിങ്ങനെ ഭഗവാന്റെ നാമം ഒക്കെ ജപിച്ചിട്ട് ഭഗവത് സേവന നിരതരായിട്ട് ദിവസവും കഴിച്ചു കൂട്ടുകയാണ്. എല്ലാവരും ഒരു വീട്ടിലെ എല്ലാവരും ഒരേപോലെ വേണം അല്ലേ? അപ്പോഴാണ് അതിന്റെ ആ ധന്യത നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. ത്രിഗുണങ്ങളാകുന്ന ചങ്ങലയാലെ കെട്ടപ്പെട്ടിരിക്കുകയാണ് ഓരോരുത്തരും. സ്വർണം, വെള്ളി, ഇരുമ്പ് അങ്ങനെയുള്ള ചങ്ങലകള്. ഇപ്പൊ കൃഷ്ണാവബോധം കൊണ്ടാണ് ഇതിനെ തകർക്കാൻ സാധിക്കുക. ശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്നാലാണ് ആനന്ദാമൃതം ആസ്വദിക്കാൻ സാധിക്കുക. നമ്മൾ തപോനിഷ്ഠമായ ജീവിതം നയിക്കണം. എന്നിട്ട് നമ്മൾ സത്വഗുണത്തില് ഉയർന്നു വരാൻ. അപ്പോഴാണ് നമുക്ക് എല്ലാം ഈ ആനന്ദാമൃതം അനുഭവിക്കാൻ സാധിക്കുക. നാമജപം ഒക്കെ ചെയ്ത് സന്തോഷവാരായിട്ട് ഇരിക്കുമല്ലേ ഭക്തര്? അതുപോലെ ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ. അതായത് ഇപ്പോ ഓരോന്നിനോട് ആസക്തി ഉണ്ടാവുമ്പോൾ അത് കിട്ടിയാലും കൊള്ളാം, കിട്ടിയില്ലെങ്കിലും കൊള്ളാം എന്നുള്ള പോലെ വേണം. അല്ലാണ്ട് അത്യാഗ്രഹം അത് കിട്ടിയേ അടങ്ങൂ, അങ്ങനെ ആവരുത്. ഗുണാതീതന്റെ ലക്ഷണങ്ങളാ ഇവിടെ പറയണത്. പ്രകൃതി ഗുണങ്ങൾ ഉളവാക്കുന്ന പ്രതികരണങ്ങളിൽ ആര് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, പ്രകൃതി ഗുണങ്ങളുടെ കാരണമാണ് നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യണത്. ആ കർമ്മത്തിന്റെ ഒക്കെ പ്രതികരണങ്ങളും നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അതിലൊന്നും പ്രക്ഷുബ്ധനാകാതിരിക്കാൻ നമുക്ക് സാധിക്കണം. എല്ലാം ഈ പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന ആയിരിക്കുന്നതെന്ന് നമ്മൾക്ക് മനസ്സിലാവണം. അങ്ങനെ അവയോട് ഉദാസീനതയും അവയ്ക്ക് അതീതനുമായിരിക്കണം. ആത്മനിഷ്ഠനായിട്ട് സുഖദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണാൻ കഴിയണം. ആരുടെ ദൃഷ്ടിയിലാണോ മൺകട്ടയും കല്ലും പൊന്നും വ്യത്യാസമില്ലാത്തത്, ആർക്ക് പ്രിയമായോ അപ്രിയമായോ യാതൊന്നുമില്ലാത്തത്, അങ്ങനെ ധീരനും നിന്ദകളിലും സ്തുതികളിലും സമചിത്തനും ശത്രു മിത്ര ഭേദമില്ലാത്തവനും നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയും. ആരാണ് ഗുണാതീതൻ എന്ന് പറഞ്ഞാല്? ധീരനായിരിക്കും അല്ലെ? നിന്ദ, സ്തുതി, മാനം, അപമാനം ഇതിലൊന്നും ഒരു കുലുക്കവും ഉണ്ടാവില്ല. സമചിത്തനായിട്ടിരിക്കും. ശത്രുവില്ല, മിത്രമില്ല, ഒരു ഭേദം, എല്ലാവരെയും ഒരേപോലെ കാണും. നിരുദ്യമൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് മാത്രം പ്രവർത്തിക്കും, അല്ലാതെ ഒരു പ്രവർത്തനവും കാഴ്ചവെക്കില്ല. അതാണ്, ഒരു ഉദ്യമവും ചെയ്യില്ല. നിരുദ്യമൻ എന്നിവിടെ പറയണത്. അപ്പോ ഇതൊക്കെയാണ് ത്രിഗുണാതീതന്റെ ലക്ഷണങ്ങള്. അപ്പൊ ഇതൊന്നും നമ്മളിൽ ഇല്ലെങ്കിൽ നമ്മൾ അതൊക്കെ വളർത്തിയെടുത്താൽ മതി. അപ്പൊ നമുക്ക് ത്രിഗുണങ്ങളെ മറികടക്കാൻ പറ്റും. 26 മാം ജയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവതേ സഗുണാൻ സമതീത്യൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താം. ആരാണ് ബ്രഹ്മപദത്തിലെത്തുക? ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടണം. അങ്ങനെയുള്ളവര് പെട്ടെന്ന് തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിലെത്താനുള്ള പ്രാപ്തി നേടും എന്നാണ്. അതിനാ നമുക്കൊരു ആത്മീയ ആചാര്യനൊക്കെ വേണം എന്ന് പറയണത് അല്ലെ? ഗുരു ശിഷ്യനെ തന്റെ തന്നെ നിലയിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുക.
അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ ആചാര്യൻ നമ്മുടെ ശീലപ്രഭുപാദ് നമ്മളോട് പറഞ്ഞു ഭക്തിയുത സേവനം ചെയ്തുകൊണ്ടിരിക്കുക, നാമം ജപിക്കുക, എല്ലാം ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യാൻ പഠിക്കുക, ശീലങ്ങളിലൊക്കെ മാറ്റം വരണം, സിമ്പിൾ ലിവിങ് ആൻഡ് ഹൈ തിങ്കിങ് ആവണം, ഏത് സാഹചര്യത്തിലും മുടക്കമില്ലാതെ ഭഗവത് സേവനം ചെയ്യാൻ സാധിക്കണം. അങ്ങനെയുള്ള ഒരു ഭക്തനാണ് ഈ ത്രിഗുണാതീതനായിട്ട് ബ്രഹ്മപദത്തിലെത്താൻ യോഗ്യത കിട്ടുക. ഇവിടെ ഒരു കഥയുണ്ട്. അതായത് കുറച്ച് വ്യത്യാസമുണ്ട് നോർത്ത് ഇന്ത്യയിൽ വെച്ചിട്ടുള്ള കഥയായതുകൊണ്ട്. അപ്പൊ ഒരു തമോ ഗുണിയായിട്ടുള്ള, ഇന്നിപ്പോ 3 ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പഠിച്ചപ്പോ തമോ ഗുണിയായിട്ടുള്ള ഒരു കാട്ടാളൻ കാട്ടില് അതുവഴി പോകുന്ന ആളുകളെയൊക്കെ പിടിച്ചു പറിക്കും. അങ്ങനെ അവരെയൊക്കെ ഉപദ്രവിച്ച് ഓരോന്ന് നേടിയിട്ട് അങ്ങനെയാണ് ഉപജീവനം കഴിക്കണത്. അപ്പൊ ഒരിക്കലും നാരദമുനി അതില് വരാനിടയായി. അപ്പൊ ഈ കള്ളൻ വാള് ഓങ്ങിയിട്ട് പറയാണ്, നിങ്ങളുടെ കയ്യിലുള്ളതൊക്കെ എടുത്ത് എനിക്ക് തരൂ എന്ന് പറയാ. അപ്പൊ നാരദമുനി പറഞ്ഞു, എന്റെ കയ്യിൽ ഈ വീണ ഒഴികെ വേറെ ഒന്നുമില്ല എന്ന് പറയാണ്. അപ്പോ നാരദമുനിക്ക് പിന്നെ എല്ലാവരെയും ഉപദേശിച്ച് നേരെയാക്കല ജോലി അല്ലെ. പറഞ്ഞു, താങ്കൾ എന്തിനാ ഇങ്ങനെയുള്ള ദുഷ്പ്രവൃത്തികളൊക്കെ ചെയ്യണത് എന്ന് ചോദിക്കുകയാണ്. അപ്പോ പറഞ്ഞു, എന്റെ ഭാര്യ, മക്കള്, കുടുംബം അവിടെ എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യണത്. വഴിപോക്കരെ പിടിച്ചു പറിക്കും, ഉപദ്രവിച്ച് അവരിൽ നിന്ന് ഓരോന്നൊക്കെ നേടിയെടുക്കും, അതാ എന്റെ ജോലി എന്ന് പറഞ്ഞു. അപ്പോ നാരദമുനി പറഞ്ഞു, അത് പാപം തരുന്ന പ്രവൃത്തികളാ. നിങ്ങളിപ്പോ ആർക്ക് വേണ്ടിയിട്ടാണോ നിങ്ങൾ ഈ പ്രവൃത്തി ചെയ്യണത്, നിങ്ങളാണ് അതിൻ്റെയൊക്കെ പാപം അനുഭവിക്കേണ്ടത്, അതല്ലാതെ വീട്ടുകാരൊന്നും അനുഭവിക്കില്ല എന്ന് പറയാ. അപ്പൊ ഇദ്ദേഹം വീട്ടുകാരോട് ചെന്ന് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഇതെല്ലാം ചെയ്യണത്, അപ്പൊ ഇതിന്റെ പാപം കൂടി നിങ്ങൾ ഏറ്റെടുക്കാമോ എന്ന് ചോദിക്കുകയാണ്. അവര് പറഞ്ഞു, അല്ലേ, താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ അനുഭവിച്ചിടുക എന്നേ വരൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് ഏറ്റെടുക്കില്ല എന്ന് പറഞ്ഞു. അത് ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു രത്നാകരന്റെ. അങ്ങനെ ആ രത്നാകരൻ എന്നുള്ള കാട്ടാളൻ പിന്നീട് നാരദ മഹർഷിയുടെ ഉപദേശത്താലെ നാരദ മഹർഷി പറഞ്ഞ പ്രകാരം എല്ലാ ദിനചര്യകളും ചിട്ടപ്പെടുത്തി തപശ്ചര്യയോടെ ഇരുന്ന് പിന്നീട് രാമായണം രചിച്ച മഹാമുനിയായി, വാൽമീകി മുനിയായി മാറിയ കഥ. അപ്പോ ഒരു തമോ ഗുണിക്ക് എത്ര സ്വയം വിചാരിക്കുകയാണെങ്കിൽ എത്ര വേണമെങ്കിലും ഉയരാനും സാധിക്കും എന്ന് ഈ കഥയിലൂടെ നമ്മൾ പഠിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കിക്കോളൂ എന്നാല്. ശ്രീകൃഷ്ണ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? ശ്ലോകം 4. അതെ. സർവയോനിഷു കൗന്ദേയ മൂർത്തയഃ സംഭവന്തീയ താസാം ബ്രഹ്മ മഹദ്യാനിരഹം ബീജപ്രദ പിതാ. അതെ. ആകെ എത്ര തരം ജീവാത്മാക്കൾ ഉണ്ട്? 84 ലക്ഷം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാം? സത്വം, രജസ്, തമസ്. തേനീച്ച ഏത് ഗുണത്തിൽ ഉൾപ്പെടുന്നു? രജോ ഗുണം. സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ശ്ലോകം 14:26 ഭഗവാൻ എന്താണ് പറയുന്നത്? ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അധിഗമിച്ച ബ്രഹ്മപദത്തിലെത്താം. താമസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ,
അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഉം. രാജസ സ്വഭാവിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അതിയായ ആസക്തി, ബലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നു. ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം ഏതാണ്? സമുന്നത് ഗ്രഹം. അതല്ല, അല്ല, ബ്രഹ്മലോകന്നോ സത്യലോകന്നോ എഴുതണം. ബ്രഹ്മലോകം അല്ലെ സത്യലോകം. 14:1 ഭഗവാൻ പറയുന്നത് എന്തിനെ കുറിച്ചാണ്? ഏതൊന്നറിഞ്ഞതു കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയിട്ടുള്ളത്? സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റിയാണ് പറയുന്നത്. അതെ, കഴിഞ്ഞു മാതാജി. ഇനി എന്തെങ്കിലും സംശയം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. സമുന്നത് ഗ്രഹം എന്നല്ലേ മാതാജി പറഞ്ഞ? ബ്രഹ്മാവ് വാഴുന്ന ഗ്രഹം. അതെ അതെ, നമ്മള് ഗോലോക ചാർട്ട് ഇവിടെ കാണിച്ചതല്ലേ ഈ ക്ലാസ്സില്? അപ്പോ ഏറ്റവും മുകളിലുള്ള 14 ലോകങ്ങൾ കാണിച്ചു ആ താമരത്തണ്ടില്. അതിലെ ഏറ്റവും മുകളിലുള്ളത് ബ്രഹ്മലോകം അല്ലെങ്കിൽ സത്യലോകം എന്നും പറയാം. ബ്രഹ്മാവ് വാഴുന്ന ലോകം. ഗ്രഹം എന്ന് പറഞ്ഞാലും ലോകം എന്ന് പറഞ്ഞാലും. ചോദിക്കാനായിരുന്നു. മാതാജി, പിന്നെ എന്താണ് ജപിക്കുന്നതിനെ കുറിച്ച് പറയണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾക്കില്ലേ മാതാജി? ജപിക്കണതിനെ കുറിച്ചിട്ട് അറിയണല്ലോ. പറഞ്ഞില്ല മാതാജി, പറഞ്ഞോ? അല്ല, പറഞ്ഞില്ല മാതാജി, പറഞ്ഞില്ല. ജപിക്കണോന്ന് പറഞ്ഞതേ ഉള്ളൂ, പറഞ്ഞു കൊടുത്തില്ല. അതെയോ? ജപം. അതായത് ആദ്യം പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. പഞ്ചതത്വ മന്ത്രം എടുത്തിട്ടുണ്ടോ? ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. അതായത് ചൈതന്യ മഹാപ്രഭുവിനെയും നിത്യാനന്ദ പ്രഭുവിനെയും ശ്രീവാസ് ഠാക്കൂറിനെയും പിന്നെ ഗദാധർ പണ്ഡിറ്റിനെയും പിന്നെ ആരാ ഗൗര ഭക്തവൃന്ദ അദ്വൈതാചാര്യൻ പറഞ്ഞില്ല, അദ്വൈതാചാര്യനെ. അങ്ങനെ പഞ്ചതത്വം, അതായത് ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ തന്നെ വന്നതാണ് അല്ലെ? കലിയുഗ അവതാരാണ്, കരുണാവതാരാണ് ഭഗവാന്റെ. അതൊക്കെ പറഞ്ഞു തന്നിട്ടില്ലേ? അപ്പോ ആ ചൈതന്യ മഹാപ്രഭു ആയിട്ട് 500 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീകൃഷ്ണൻ, അത് രാധാറാണിയുടെ ഭാവത്തിലാ വന്നത്. അങ്ങനെ വന്നപ്പോഴ് അദ്ദേഹത്തിന്റെ ഒപ്പം പാർഷദന്മാരും വരും. അങ്ങനെ ഭഗവാന്റെ അവതാരമൊക്കെ ഉണ്ടാവുമ്പോ ഭഗവാൻ ഒറ്റയ്ക്കല്ല വരിക, ഭഗവാന്റെ സന്തത സഹചാരികളായിട്ടുള്ള ആ പാർഷദരും വരും. ഇങ്ങനെ ബലരാമൻ വന്നതാണ് നിത്യാനന്ദ പ്രഭു. പിന്നെ അദ്വൈതാചാര്യൻ എന്ന് പറയുന്നത് ശിവനും വിഷ്ണുവും കൂടിയ അവതാരാണ്. പിന്നെ ഗദാധർ പണ്ഡിറ്റ് എന്ന് പറഞ്ഞാൽ രാധാറാണിയുടെ അവതാരാണ്. പിന്നെ ശ്രീവാസ് ഠാക്കൂർ എന്ന് പറഞ്ഞാല് അത് നാരദമുനിയാണ്. അങ്ങനെ അവരെല്ലാരും കൂടി, അങ്ങനെയാണ് പഞ്ചതത്വം. അപ്പൊ ആ പഞ്ചതത്വം നമ്മൾ ചൊല്ലിയിട്ട് വേണം നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലാൻ തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും തെറ്റുകുറ്റം വന്നാലും ഒക്കെ അപ്പൊ നമ്മൾക്ക് നേരിട്ട് ഭഗവാനെ സമീപിക്കാൻ പറ്റില്ല. നമ്മൾക്ക് ആചാര്യന്മാര് വഴിയാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ, പരമ്പര വഴി അങ്ങനെയൊക്കെ. അപ്പോ നമ്മൾ ഏറ്റവും ആദ്യം നമ്മൾ ആ പഞ്ചതത്വ മന്ത്രം ചെല്ലാം. പിന്നെ 108 മുത്തുകളുള്ള ഒരു മാല ഉണ്ടെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ പിന്നെ വിരലിൽ എങ്ങനെ എണ്ണം പിടിച്ച്, അല്ലെങ്കിൽ പിന്നെ എന്തോ കൗണ്ടറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കൗണ്ട് ചെയ്യാനുള്ള, അതൊക്കെ ഉപയോഗിക്കാം. അപ്പൊ മാല ഉണ്ടെങ്കിൽ നല്ലതാണ്. അതിലൊരു മേരു മുത്ത് ഉണ്ടാവും, നടുവിലുള്ളൊരു മുത്ത്. അതില് ഈ പഞ്ചതത്വ മന്ത്രം ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് മറ്റുള്ള മുത്തുകളില് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ മുഴുവൻ 16 വാക്കുകളുള്ള ഷോഡശ മന്ത്രം എന്നാ പറയാ. ആ 16 വാക്കുകളും ജപിക്കണം. അപ്പോഴാണ് ഒരു മന്ത്രാവുള്ളൂ. അതേപോലെ 108 തവണ 108 ഓരോരോ മുത്തുകൾ നീക്കിയിട്ട് 108 എത്തുമ്പോ ഒരു റൗണ്ടായി, ഒരു മാല ജപിച്ചു എന്ന് അപ്പൊ പറയാം. പിന്നെ വീണ്ടും പഞ്ചതത്വ മന്ത്രം ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം വീണ്ടും ചൊല്ലാം.
അങ്ങനെ മിനിമം ഇപ്പൊ നിങ്ങളിപ്പോ ലെവൽ 1 ആയിട്ടുള്ളവരാണെങ്കിൽ ഒരു മാല ഡെയിലി ജപിക്കണം. പിന്നെ ലെവൽ 2-ലെത്തുമ്പോൾ 4 മാല ജപിക്കുക. അങ്ങനെ ആ ജപത്തിലൂടെ നമ്മള് സ്വയം പരിശുദ്ധരാവുകയാണ് ചെയ്യുക. പിന്നെ നമുക്ക് ഈ പഠിക്കേണ്ടതൊക്കെ പെട്ടെന്ന് ഗ്രഹിക്കാനും അങ്ങനെ നമ്മുടെ എല്ലാ സിരകളെയും അത് ശുദ്ധീകരിക്കും. അങ്ങനെ നമ്മുടെ മനസ്സും ശരീരവും എല്ലാം ശുദ്ധമാവും. ജപം മാത്രമല്ല, അതിനോടൊപ്പം നമ്മൾ നമ്മുടെ ഡയറ്റും കൂടി ഒന്ന് പ്രസാദവൽക്കരിക്കുക. ഭഗവാന് നിവേദിച്ച് പ്രസാദമായിട്ട് കഴിക്കാനും കൂടെ ശ്രമിച്ചാല് കൂടുതൽ ശ്രേഷ്ഠമായിട്ടുള്ള പുരോഗതി നമുക്ക് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നാമജപം എന്തായാലും നമ്മൾ തുടങ്ങണത് നല്ലതാണ്. ഒരു മാലയെങ്കിലും ലെവൽ 1-ലുള്ളവര് ഡെയിലി ജപിക്കുക. പിന്നെ അത് കൂടുതലാക്കി കൊണ്ടുവരാൻ പറ്റും. 2 പ്രാവശ്യം ജപിക്കുന്നുണ്ട് മാതാജി. 2 മാല മാതാജി ജപിക്കുക. മാതാജി എനിക്കറിയില്ല പഞ്ചതത്ര മന്ത്രം. അതില് ഗ്രൂപ്പിൽ ഇട്ടായിരുന്നല്ലോ മാതാജി കൃഷ്ണ. ഒരു തവണ കൂടി തന്നെയാണോ മാതാജി? ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ മാതാജി ഗ്രൂപ്പ് പറയണത് കണ്ടില്ലല്ലോ. നമ്മളെ ഈ പഠിക്കുന്ന ഗ്രൂപ്പിലെ ഈ ഗ്രൂപ്പില്ലേ മാതാജി ഈ ഗ്രൂപ്പിലാ? അതെ ഇട്ടിട്ടുണ്ടായിരുന്നു.